കറി തയ്യാറാക്കുന്നത്. ആ ചേന ഒന്ന് കളച്ചെടുക്കുന്നുണ്ട്. ചേന തണ്ട് വലിയ തണ്ടാണ്, ആ തണ്ടിൻ്റെ അത്രയൊന്നും വലിപ്പമില്ല. ചേന കുറച്ച് ചെറിയ ചേനയാണ് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, ചേനത്തണ്ട് ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ ചേനത്തണ്ട് എടുക്കുമ്പോൾ അധികം മൂക്കാത്ത ചേനത്തണ്ട് എടുക്കണം. മൂത്ത ചേനത്തണ്ടാകുമ്പം കറി വെച്ചാൽ അധികം ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഈ ചേനത്തണ്ട് മുറിക്കുന്ന സമയത്ത് കൈ ചൊറിയൊന്നുമില്ല. ചേനത്തണ്ട് കറി വെച്ചാലും കൈ ചൊറിയില്ല. ചേനത്തണ്ട് കറി വെച്ചാൽ ചൊറിയോ എന്നുള്ള സംശയം കൊണ്ട് അധികം ആരും കറി വെക്കാറില്ല. ഈ ചേനത്തണ്ട് ഇതുപോലെ മുറിച്ചെടുത്ത് കറി വെച്ചാൽ ചൊറിയൊന്നുമില്ല. തൊലി കളഞ്ഞതിന് ശേഷം ചെറിയ പീസായി നീളത്തിൽ കീറിയെടുത്തിട്ട് ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതധികം മൂക്കാത്ത തണ്ടാണ്. മൂത്ത തണ്ടാണെങ്കിൽ വെച്ചാൽ ടേസ്റ്റ് കുറവായിരിക്കും, സോഫ്റ്റ് ആയിട്ടുണ്ടാവില്ല. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത് 1/2 ടീസ്പൂൺ കടുക്, 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, 3-4 വറ്റൽമുളകും ഇട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. കടുകും ഉഴുന്ന് പരിപ്പൊന്ന് മൂത്ത് വരുമ്പം വറ്റൽമുളക് ഇട്ട്, ഇനി വറ്റൽമുളകൊന്ന് മൂത്ത് വരണം. ആ സമയത്ത് ഒരു ചെറിയ സവാള മുഴുവനായി എടുത്തിട്ടുണ്ട്. അത് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കണം. ഒന്ന് ചെറുതായി ഗോൾഡൻ കളറാകുമ്പം ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി മഞ്ഞൾപ്പൊടിയുടെ പച്ചമണലൊന്ന് മാറിയതിന് ശേഷം മുറിച്ച് വെച്ച ചേനത്തണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി കുറച്ച് മുരിങ്ങയില വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. 2 പിടി മുരിങ്ങയില വൃത്തിയാക്കി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മുരിങ്ങയിലയും കൂടി ഇട്ടാൽ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. മുരിങ്ങയില ഇട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് വെള്ളമൊന്നും ഇതിൽ ചേർക്കണ്ട. ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കണ്ട. കുറച്ച് വെന്തതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കുക. വെള്ളം ഒഴിക്കാണ്ട് ഒന്ന് അടച്ച് വെക്കുക. 1 മിനിറ്റ് അടച്ച് വെച്ച് തുറന്ന് ഇനി ഇതിലേക്ക് ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്ത് 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതും ചേർത്ത് നല്ലപോലെ ഇളക്കി 2 പിടി തേങ്ങ, 2 പച്ചമുളക്, 1/4 ടീസ്പൂൺ നല്ല ജീരകവും 4-5 വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ ചതച്ചിട്ടില്ല, ചെറിയ തേങ്ങ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളിയും പച്ചമുളകും ജീരകവും കൂടെ ചതച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് തട്ടിപ്പൊത്തി അടച്ച് വെക്കാം. ഇതുപോലെ ആക്കിയതിന് ശേഷം 1 മിനിറ്റും കൂടെ അടച്ച് വെക്കണം. വെള്ളം ചേർക്കണ്ട. കൂടുതൽ അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ മുരിങ്ങേൻ്റെ ഇലേൻ്റെ കളറ് മാറിപ്പോവും. ഇത് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയേ വേണ്ടൂ. ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചേനത്തണ്ട് ആയതുകൊണ്ട് തന്നെ ടേസ്റ്റ് കുറവൊന്നുമില്ല. ചേനത്തട്ടും മുരിങ്ങയിലയും നല്ല ഹെൽത്തി ആയിട്ടുള്ള തോരനാണ്. നമ്മുടെ പറമ്പിൽ ഉള്ള ചേനത്തണ്ട് കൈ ചൊറിയും വായ ചൊറിയും എന്നതുകൊണ്ട് അധികം ആരും കറി ഉണ്ടാക്കാറില്ല. ഇനി ധൈര്യമായിട്ട് ഉണ്ടാക്കാൻ ചൊറിയൊന്നുമില്ല. ഇനി ഇത് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്.